കേരളത്തിന്റെ പ്രിയ സഖാവ് കോടിയേരി ബാലകൃഷ്ണന് ജനങ്ങൾ വിട നൽകാൻ ഒരുങ്ങുകയാണ്. അല്പസമയത്തിനകം ഒരു മണിയോടുകൂടി അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേരും. രാഷ്ട്രീയ സമൂഹം, പൊതുസമൂഹം ഒന്നടങ്കം കോടിയേരി ബാലകൃഷ്ണനെ ഈ നിമിഷങ്ങളിൽ അനുസ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീ പി വി ചന്ദ്രൻ മാതൃഭൂമിയുടെ ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമാണ്. അദ്ദേഹം കോടിയേരി ബാലകൃഷ്ണനെ അനുസ്മരിക്കാനായി നമ്മോടൊപ്പമുണ്ട്. ശ്രീ പി വി ചന്ദ്രൻ, ഒട്ടേറെ ഊഷ്മളമായ ഓർമ്മകൾ കോടിയേരി ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്നറിയാം. ഈ വേളയിൽ അങ്ങ് എങ്ങനെ അനുസ്മരിക്കുന്നു? കോടിയേരി ബാലകൃഷ്ണൻ തനിക്ക് സഹോദരൻ തുല്യനായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം മാതൃഭൂമിയിലെ എന്ത് കാര്യത്തിന് അദ്ദേഹത്തിനോട് അദ്ദേഹത്തെ ക്ഷണിച്ചാലും അദ്ദേഹം വരികയും ഞങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു തരികയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. എപ്പോഴും ഞാൻ ഓർക്കുന്നു. അതേപോലെ എവിടെ വെച്ച് കണ്ടാലും തിരിച്ച് ഉള്ള മുഖത്തോടുകൂടിയാണ് അയാൾ കാണുക. അപ്പൊ ഞാൻ എവിടെ ഏത് സ്ഥലത്തിലുണ്ടെങ്കിലും എന്നെ കണ്ടാൽ അദ്ദേഹം എൻ്റെ അടുത്ത് വരുകയും സംസാരിക്കുകയും വളരെ സന്തോഷമായി തിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. വളരെ വലിയ നഷ്ടമാണ് കേരളത്തിനും കേരള അവരുടെ പാർട്ടിക്ക് എല്ലാം തന്നെ വലിയൊരു നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അത് നമ്മുടെ എല്ലാം അവരുടെ എല്ലാ ദുഃഖത്തിലും ഞാനും പങ്കുചേരുന്നു. അവരുടെയും കുടുംബത്തിന്റെയും പാർട്ടിയുടെയും എല്ലാ ദുഃഖത്തിനും ഞാൻ പങ്കുചേരുകയാണ്. എല്ലാ അദ്ദേഹത്തിന്റെ ആത്മാവിന് വിചാരി ഇടപെട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വളരെ നന്ദി ശ്രീ പി വി ചന്ദ്രൻ ഈ വേളയിൽ കോടിയേരി ബാലകൃഷ്ണനെ അനുസ്മരിച്ചതിന്. മാതൃഭൂമിയുടെ മാനേജിംഗ് എഡിറ്ററും ചെയർമാനുമാണ് ശ്രീ പി വി ചന്ദ്രൻ.